എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിനോദ് രാധാകൃഷ്ണൻ. നമ്മൾ ഇന്നൊരു ഡിസ്കസ് ചെയ്യുമ്പോൾ ചരിത്രത്തിൽ മാത്രം കേട്ടറിവുള്ള അല്ലെങ്കിൽ നമ്മൾ കാണുക പോലും ഇല്ലാത്ത ഒരുപാട് സാധനങ്ങൾ നമ്മുടെ കേരളത്തിൽ ചേർത്തല ഭാഗത്ത് ഇപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ എത്രത്തോളം ആൾക്കാർ ഷോക്കാവുന്നറിയില്ല. അതേപോലെ തന്നെ എല്ലാവരും ഒരേ ഷോക്കിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ എങ്ങനെ പുറത്തു വന്നു, ഇത്ര വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ എങ്ങനെ പുറത്തു വന്നു ചോദിച്ചു പറഞ്ഞാൽ അത് വലിയൊരു കഥയാണ്. അപ്പോൾ നമുക്ക് ആ കഥൻ്റെ മെയിനായിട്ട് പോവുകയാണെങ്കിൽ 2010 കാലഘട്ടങ്ങളിലാണ് പുള്ളിക്കാർ ഇതേമാതിരി ഓരോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അന്ന് ആൾ ചെയ്യുന്നത് തമിഴ്നാട് ഭാഗങ്ങളിൽ നിന്ന് ഇലക്ട്രോണിക്സ് ഐറ്റംസും കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് കേരളത്തിൽ സെയിൽ ചെയ്യുന്ന രീതിക്കുള്ള ബിസിനസ്സും കാര്യങ്ങളും, അതിനുശേഷം ആൾ പുരാവസ്തു കളക്ട് ചെയ്യുന്ന രീതിക്കുള്ള ഇറങ്ങിയും, അതേമാതിരി കേരളത്തിൽ നിന്നുള്ള പല ഡീറ്റെയിൽ, അതായത് പല രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്ന് കളക്ട് ചെയ്തു എന്നുള്ളതൊക്കെയാണ് പുള്ളിക്കാരൻ അവകാശപ്പെടുന്നത്. പുള്ളിക്കാരൻ്റെ കയ്യിൽ മഹാഗണപതി, അതായത് നമ്മുടെ ഗണപതി കൈ കൊണ്ട് എഴുതിയിട്ടുള്ള താളി പോലെയും, അതേമാതിരി ശ്രീകൃഷ്ണൻ വെണ്ണ കട്ട കുടിക്കുമ്പോൾ മണ്ണ് കുടം ഉടയുന്നു എന്ന് പറഞ്ഞിട്ട് യശോദ മരത്തിൻ്റെ കുടം ഉണ്ടാക്കിക്കൊടുത്ത ആ മരക്കുടം, അതായത് മോശയുടെ മറ്റേ പ്രവാചകൻ്റെ കയ്യിലുള്ള ആ അംശവടി, അതേമാതിരി പിന്നെ യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റുന്ന സമയത്ത് ഇട്ടുണ്ടായിരുന്ന തിരുവസ്ത്രം, ആ സമയത്ത് യൂദാസ് ഒറ്റിക്കൊടുത്ത, അതായത് 30 വെള്ളിക്ക് ഒറ്റി എന്ന് പറഞ്ഞാൽ 30 വെള്ളിയിൽ 2 വെള്ളി നാണയങ്ങൾ, അങ്ങനെ ഇനി ടിപ്പു സുൽത്താൻ്റെ ഇരുന്ന സിംഹാസനം, ഛത്രപതി ശിവാജി കൈവച്ചിട്ടുണ്ടായിരുന്ന ഗീത, അങ്ങനെ ഇനി ഒന്നും ആളുടെ കയ്യിലില്ല, എല്ലാം ആളുടെ കയ്യിൽ, അതായത് നമ്മൾ ഇതുവരെ കേട്ട് കേൾവി പോലും ഇല്ലാത്ത പല സാധനവും ആളുടെ കയ്യിലുണ്ടെന്ന് അറിയിൽ. ഖുറാൻ്റെ സ്വർണ്ണ ലിപിയിൽ എഴുതിയിട്ടുള്ള ബുക്കുകൾ കാര്യങ്ങൾ, അങ്ങനെ ഖുറാൻ താലിയോലയിൽ എഴുതിയിട്ടുള്ള, അതായത് ഓലയിൽ എഴുതിയിട്ടുള്ള ഖുറാൻ, അങ്ങനെ ഉൾപ്പെടെ ഇനി ഒന്നും തന്നെ ഇല്ലാത്തതില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയാണ് ഇയാളുടെ ഒരു ശേഖരം, ആ ഒരു വീട്ടിലൊരു മ്യൂസിയം പോലെ തന്നെ ശേഖരം കാര്യങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും അവിടെ പോയവാ നമുക്കത് കാണാൻ പറ്റുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പുള്ളിക്കാരൻ എങ്ങനെ പിടിയിലായി, എങ്ങനെ പോലീസിനെ അറസ്റ്റിലായി എന്ന് ചോദിക്കുന്നത് വളരെ രസകരമാണ്. അതായത് പുള്ളിക്കാരൻ ഇതേമാതിരി ഒരുപാട് മുസ്ലിംസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് ഖുറാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇതേപോലെ ദുബായിലുള്ള രാജകുടുംബത്തിനും അവിടുത്തെ ഷെയ്ഖിനും വിറ്റതിനെ തുടർന്ന് അവിടെ നിന്ന് കിട്ടുന്ന പൈസ 262,000 കോടി രൂപ ഇയാളുടെ അക്കൗണ്ടിൽ വന്നതിൻ്റെ പ്രൂഫ്, HDFC ബാങ്കിൽ ഇതേമാതിരി ബാലൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് 2012 കാലഘട്ടങ്ങളിൽ ബാലൻസ് ഉണ്ട് എന്ന് വെച്ചിട്ടുള്ളൊരു പ്രൂഫും, ഈ പൈസ അവിടെ നിന്ന് വന്നിട്ടുള്ളൂ. അതായത് നമ്മൾക്ക് എന്തായാലും വെളി കൺട്രിയിൽ നിന്നാണ് നമ്മുടെ കൺട്രിയിലേക്ക് പൈസ വരുന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് എക്സ്ചേഞ്ചും കാര്യങ്ങളിലേക്ക് പ്രൂഫും കാര്യങ്ങളും, അതടക്കം പുള്ളിക്കാരൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് ആൾ ഓരോ തട്ടിപ്പും കാര്യങ്ങളും നടത്തുന്നത്. അപ്പോൾ പലവരും തട്ടിപ്പിന് വേണ്ടി സമീപിക്കുന്നത് ഇങ്ങനെയാണ്, എൻ്റെ കയ്യിൽ ഇത്രയും പുരാവസ്തുവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വിറ്റേന് കിട്ടി എനിക്ക് ഇത്ര പൈസ എന്നുള്ള ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്, എനിക്കത് റിലീസ് ചെയ്യണമെങ്കിൽ ഇത്രയും നിയമപരമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ തീർക്കാൻ എത്ര പൈസ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ പലരും സമീപിക്കുന്നത്. അത് വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് പൈസ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. 10 കോടിയോളം രൂപം ഒരാൾ കൊടുത്തതിന് തുടർന്ന് അത് തിരിച്ച് കിട്ടാതാവുന്ന സമയത്താണ് ഈ കേസും കാര്യങ്ങളും വന്നത്. ഇങ്ങനെ കൊടുത്തു ഒരുപാട് വർഷം കഴിഞ്ഞിട്ടും, അതായത് 2017 ആദ്യമായിട്ട് പൈസ കൊടുക്കുന്നത്, ഈ 10 കോടി കൊടുക്കുന്നത്, അതിനുശേഷം ഇതേമാതിരി 50 ലക്ഷം 20 ലക്ഷം അങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, ഒരു സ്റ്റേജ് എത്തുന്ന സമയത്ത് ഇത് കൊടുക്കലും മാത്രമേ ഉള്ളൂ, റിട്ടേൺ ഒന്നും വരുന്നില്ല, ഇല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു കാര്യവും നടക്കുന്നില്ല എന്ന് പറഞ്ഞ സമയത്ത് പുള്ളിക്കാരൻ സമീപിക്കുന്നു. അതായത് ഒരു വിശ്വാസം പോകുമ്പോൾ, പോകുന്ന സമയത്ത് പോകുമ്പോൾ പുള്ളിക്കാരൻ നേരെ ചെയ്യുന്നത് എന്താ വെച്ച് പറഞ്ഞാൽ, ഈ ശേഖരണങ്ങളെല്ലാം കാണിച്ചോളൂ, ഇത്രയും സാധനങ്ങൾ എൻ്റെ അടുത്തുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് വിറ്റാൽ തന്നെ എനിക്ക് ഇഷ്ടംപോലെ 100,000 കോടിയും കാര്യങ്ങളും കിട്ടുന്നു എന്നുള്ളൂ എന്നുള്ള രീതിക്ക് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കും. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കേസ്, അതായത് ഈ ബാങ്കിൻ്റെ പൈസ വിഡ്രോ ചെയ്യാനായിട്ട് ബന്ധപ്പെട്ടുള്ള പൈസ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ ഡൽഹിയിലുള്ള ഇന്ന പോലെ MP ഓഫീസേഴ്സിനെ കാണാം എന്ന് വേണമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ നേരിട്ട് വന്നോളൂ, അപ്പോൾ നിങ്ങൾക്കത് സത്യാവസ്ഥ മനസ്സിലാവുമെന്ന് പറഞ്ഞു തുടർന്ന് പുള്ളിക്കാരൻ ആദ്യം ഡൽഹിയിൽ പോയി ഇരുന്ന് ഇവിടെ നിന്ന് ഇവർക്ക് സെപ്പറേറ്റ് ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്ത് അവിടെ നിന്ന് ഇതേമാതിരി ഒഫീഷ്യൽസിൻ്റെ കാറ് പോലെ 3 സ്റ്റാറൊക്കെ വെച്ചിട്ടുള്ള കാറുകളും കാര്യങ്ങളും അവരെ പിക്ക് ചെയ്ത് ഹോട്ടലിൽ, ഭയങ്കര 5 സ്റ്റാറോ 7 സ്റ്റാറോ ഹോട്ടലിൽ കൊണ്ടിരിക്കുന്നു, അവിടെ ഇരുന്ന് സംസാരിക്കുകയും അങ്ങനത്തെ ഡോക്യുമെൻ്റ് അവിടെ വെച്ചിട്ടാണ് ഓരോരുത്തരുടെ പരിചയപ്പെട്ടലും കാര്യങ്ങളും ചെയ്യും. പക്ഷേ എന്നാലും അവിടുത്തെ ഹയർ ഓഫീഷ്യൽസിനെ ഒന്നും അവർക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ 2-3 തവണ കഴിഞ്ഞപ്പോൾ ഇവർക്ക് തന്നെ വലിയൊരു വിശ്വാസക്കുറവ് വന്നതിനെ തുടർന്ന് പോലീസിന് കംപ്ലയിൻറ്റ് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസിന് കംപ്ലയിൻറ്റ് കൊടുത്തതിന് ശേഷമാണ് ഓരോ അന്വേഷണവും കാര്യങ്ങളും, അതിനെ തുടർന്ന് ഇതേമാതിരി പുരാവസ്തുക്കളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഈഡിയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അന്ന് വലിയ രീതിക്ക് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നാണ് അന്ന് പറഞ്ഞ റിപ്പോർട്ട്. അതിനെ തുടർന്ന് അവിടുത്തെ ഇത്രയും എത്രയോ കോടികളുടെ എത്രയോ 100,000 കോടികളുടെ വസ്തുക്കളാണ് ആ വീട്ടിലുള്ളതുകൊണ്ട് അതുകൊണ്ട് സുരക്ഷ ഒരുക്കി തരണമെന്ന് പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തതിനെ തുടർന്ന് പോലീസ് സുരക്ഷ വരെ ആ ഒരു വീട്ടിന് നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയാം. കേരള പോലീസിൻ്റെ സംരക്ഷണത്തോടെ തന്നെ ഒരുപാട് മാസങ്ങൾ ആ വീട്ടിൽ ആ പുള്ളിക്കാരെ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇയാൾ ഇപ്പോൾ ധൈര്യത്തിൽ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ, എൻ്റെ എന്തെങ്കിലും ഒരു പണമിടപാടോ നിങ്ങൾ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാമെന്നുള്ളത്.
പക്ഷെ ഒരിക്കലും അത് കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്നൊരു സത്യാവസ്ഥ. എന്താ വെച്ച് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു 6-7 crore ഇതേപോലെ ട്രാൻസാക്ഷനും കാര്യങ്ങളും ചെയ്തിരിക്കുന്നതെല്ലാം അവരുടെ സെർവൻസും ഡ്രൈവറും അവരുടെ പണിക്കാരൻ്റെ അക്കൗണ്ടിലൂടെ അവർ പല ഇൻഷുറൻസും കാര്യങ്ങളാണ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതിനെ തുടർന്ന് അവരുടെ പേരിൽ ഓരോ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളും തുടങ്ങി അതിലൂടെയാണ് പല ഫണ്ടും കാര്യങ്ങളും ട്രാൻസ്ഫർ. അപ്പോൾ എങ്ങനെ പോയാലും പുള്ളിക്കാരനെ ഡയറക്റ്റ് ലിങ്ക് കണക്ട് ചെയ്യപ്പെടുന്ന പോലത്തെ രീതിക്കുള്ള ഒരു ട്രാൻസാക്ഷനും ആൾക്കാർ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ആൾ ഭയങ്കര ഒരു എന്താ പറയുക ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് ഇരിക്കണമെന്ന് പറയുക. ഇപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി വീണ്ടും കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പുള്ളിക്കാരൻ ഒരു 8 luxury cars ആളുടെ വീട്ടിലുണ്ട്. ഈ കാറുകളെല്ലാം ഈ തമിഴ്നാട്ടിൽ നിന്ന് ഇതേമാതിരി റെൻ്റ് കാർ കൊടുക്കുന്നവർ ഇല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് കാർ കൊടുക്കുന്ന ആളുടെ പേരിൽ 1 rupee പോലും കൊടുക്കാതെ ഈ 8 cars ഇയാളുടെ ഈ ഒരു പ്രൗഢിയും ഇല്ലെങ്കിൽ ഈ ഒരു ഗെറ്റപ്പും കണ്ടിട്ട് വിശ്വസിച്ച് കൊടുത്ത് 10 or 15 days പൈസ തരാമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒരു പ്രൂഫ് പോലും വാങ്ങാതെ വഞ്ചിക്കപ്പെട്ടുള്ള ത്യാഗരാജൻ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയും ഇപ്പോൾ ഇതിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർ വരുന്ന സമയത്ത് പുള്ളിക്കാരൻ ക്വാളിഫിക്കേഷൻ പറയണത് എല്ലാം ഇപ്പോൾ ബെയിലിന് അതായത് മുൻകൂർ ജാമ്യം എടുക്കുന്ന സമയത്തും ആളതിൽ ഡോക്ടർ എന്നാണ് അതിൽ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ഓരോരുത്തരുടെ അടുത്ത് ആയുർവേദ ഡോക്ടറാണ് പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ MD ഇല്ലെങ്കിൽ ഡോക്ടർ തന്നെ പല ഓരോ സ്പെഷ്യലൈസേഷനുള്ള പോലെ തന്നെ ഓരോരോതായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ആളുടെ അടുത്ത് പ്രൂഫ് ഉണ്ട് എന്നറിയാൻ സാധിക്കുന്നു. പിന്നെ ഇതിൽ മെയിനായിട്ട് ഇപ്പോൾ പ്രശ്നങ്ങൾ ഇപ്പോൾ പോലീസ് ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് ചേസ് ചെയ്ത് ഇല്ലെങ്കിൽ കണ്ടുപിടിച്ച് പോകുന്ന സമയത്തും ഈ പുരാവസ്തുക്കളെല്ലാം തന്നെ ഇതിലുള്ള 75% പുരാവസ്തുക്കളും ഈ കേരളത്തിൽ നിന്ന് തന്നെ ഒരു സുരേഷ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയതായിട്ടുള്ള, അതായത് ഒന്നില്ലെങ്കിൽ ഫേക്കായിട്ട് മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് ആണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് അതിരെ അവർ മൊഴിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒന്നൊന്നായിട്ട് ഇപ്പോൾ ചുരുള് കഴിഞ്ഞുകൊണ്ട് ഒരു ആളുടെ വീട്ടിൽ പാനക്കൊമ്പും കാര്യങ്ങളും കണ്ടെത്തുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളും വന്ന് അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതും ഫേക്കാണെന്നുള്ള രീതിക്ക് മനസ്സിലായി. ഇതിപ്പോൾ എല്ലാം ഈ ഒരു ചരടഴിയാൻ കാരണം ഇതേമാതിരി ഈ പൈസ കിട്ടാത്തവർ കേസും കൊടുത്തു. ഇതേപോലെ ദുബായ് ഭരണകൂടത്തിൽ ഇതേമാതിരി ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് സെയിൽ ചെയ്ത് തരാം, അതായത് ഇയാളുടെ കയ്യിലുള്ള പുരാവസ്തു നിങ്ങൾ വേണമെങ്കിൽ സെയിൽ ചെയ്തോളൂ, അതിൽ നിന്ന് കിട്ടുന്ന പൈസ നിങ്ങളുടെ പൈസ എടുത്ത് ബാക്കി എനിക്ക് തന്നാൽ മതി എന്നൊന്ന് ഏൽപ്പിച്ചു തുറന്ന് പുള്ളിക്കാർ ഇതേമാതിരി അതായത് ഈ പൈസ കൊടുത്തിട്ടുള്ള ആൾക്കാർ പലവരും സമീപിക്കുന്ന സമയത്ത് ദുബായിൽ അടക്കമുള്ള കോൺടാക്ട് വെച്ചാൽ എന്തായാലും 10 crore കൊടുക്കുന്ന ആൾക്ക് എന്തായാലും നല്ല നെറ്റ്വർക്കും കാര്യങ്ങളും ഉണ്ടാവും. അയാൾ ഇതേമാതിരി ദുബായിലൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് അവരെല്ലാം ചോദിച്ചത് ഓക്കെ പുരാവസ്തു എല്ലാം ശരി തന്നെയാണ്, ഞങ്ങൾക്കൊക്കെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ ഇത് രേഖ തെളിയിക്കുന്ന രേഖകൾ വല്ലതും ഉണ്ടോ, അതായത് ഇത്ര കാലവർഷം പഴക്കമുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതേമാതിരി ആർക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഓരോ ലെറ്ററും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനത്തെ രേഖകൾ ഇല്ലെങ്കിൽ ഇയാൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചതിന് വല്ല രേഖകളുണ്ടോ എന്നൊക്കെ പല ക്വസ്റ്റ്യൻസും ചോദിക്കുന്ന സമയത്ത് ഇതിനൊന്നും പ്രോപ്പറായിട്ട് ഉത്തരവില്ല. ഇതിനെല്ലാം അയാൾ ഒരേ ഒരു ഉത്തരവായിട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് പറഞ്ഞാൽ പോലീസ് നമ്മുടെ വീട്ടിന് കാവൽ ഏർപ്പെടുത്തിയിട്ടുള്ള, അതായത് പോലീസിൻ്റെ സുരക്ഷാ കമ്മീഷണർ ഈ തന്നിട്ടുണ്ട്, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രൂഫ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിക്കുള്ള പ്രൂഫ് കൊടുക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇത്രയും വഷളായി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ പുള്ളിക്കാരൻ്റെ പേരിൽ കേസ് ഇപ്പോൾ പൈസ വാങ്ങി തിരിച്ച് കൊടുത്തിട്ടില്ല എന്നുള്ളൊരു കേസ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വ്യാജ സർട്ടിഫിക്കറ്റ് ക്രിയേറ്റ് ചെയ്തതിന് കേസ് ഇനി വരാം എന്നത് ഓരോ ഡോക്ടർ ആൾക്ക് ബേസിക് എഡ്യൂക്കേഷൻ മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്ലസ് ടു വരെ ആളെന്ത് പഠിച്ചിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഇത്രയും ഫേക്ക് സർട്ടിഫിക്കറ്റ് കാണാൻ ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് ലീഗലി ഇപ്പോൾ ഫോൺ കോൺവെർസേഷനും അയാളുടെ മെയില് ഡാറ്റ ബാങ്ക് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അത് എന്താവും എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുന്ന ഡൗട്ടോ കാര്യങ്ങളും കമൻറ്റ് ചെയ്യുന്നത് മാത്രമാണ് വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.